ONV കുറുപ്പിന്റെ ആവണിപ്പാടം എന്ന കവിതയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി പുലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേദിട്ടു കുളിച്ചൊരു പെൺമണിയെപ്പോൽ തെളിഞ്ഞു നിന്നു. ആയമ്മയെ കാണാൻ അക്കരെ ഇക്കരെ ആ വഴി വഴിയാരു വന്നു. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി 1000 കിളിയൊത്തു വന്നു. കുഞ്ഞിനു തീറ്റി കൊടുത്തുകൊണ്ട് ചിലർ കുട്ടികളെ കൂടെ നടത്തിക്കൊണ്ട് ചുണ്ടു മുറുക്കി ചുവന്നുകൊണ്ട് ഉടുമുണ്ടുമുട്ടോളവും എത്തിക്കൊണ്ട് മുതിർമണിയൊന്ന് കുറച്ചുകൊണ്ട് കൈകളൂഞ്ഞാലായത്തിൽ വീശിക്കൊണ്ട് ചളിവരമ്പത്തൊന്നു വഴുതിക്കൊണ്ട് ചില മരവെള്ളച്ചാലുകൾ നീന്തിക്കൊണ്ട് ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി 1000 കിളിയൊത്തു വന്നു. തത്തമ്മയ്ക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൊയ്ത്തിനു പാടത്തു പോയപ്പോൾ കുഞ്ഞി തത്ത വിശന്നേയിരുന്നു, കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു. മുത്തശ്ശിക്കേറെ വയസ്സായി, കൊല്ലവും പുത്തരിയുണ്ണാൻ കൊതിയായി. താഴ്ത്തി അരിഞ്ഞൊരു പുന്നിൻ കതിരായി തത്തമ്മ പെണ്ണു പറന്നുപോയി. കാക്കച്ചിക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൈകൊട്ടിയാരും വിളിച്ചില്ല. കർക്കടകം വന്നു പോയിട്ടും വലിയിട്ടൊരു തരായില്ല. പുത്തൻ കാലത്തില് വെച്ചൊരു പായസറ്റുകളാളുമെറിഞ്ഞില്ല. മഞ്ഞക്കിളിപ്പെണ്ണിനുണ്ടൊരു പായാരം മുണ്ടതൻ കൊയ്യാനിറങ്ങുമ്പോൾ മുന്നാലെ പിന്നാലെ മാറാതെ കൂടി കിന്നാരം ചൊല്ലുന്നു മണവാളൻ. എണ്ണപ്പാടത്ത് കൊയ്ത്തിനു കൂട്ടുകാർ എല്ലാരും പോണുപോളും. ആന പിറന്നവൾ തിരികെ വരും മാണിക്കടുപ്പത് പൊന്നും കൊണ്ട്. കുന്തിച്ചു ചാടും കോളക്കോഴി കൊച്ചുവെണ്ണുന്നു പുലമ്പുന്നോട്. കുന്നത്തെ കാവിലെ വേല കാണാൻ ഇന്നലെ പോയി മടങ്ങുമ്പോൾ കണ്ണീറു തട്ടിയൻ കാൽമുടന്തി. എണ്ണയിട്ടൊന്നെണ്ണൊഴിഞ്ഞു തായോ കുരുത്തോളനൊറയിട്ടൊടുത്ത മുണ്ടിൽ കുരുത്താക്കിടിനു ചളിപറ്റി ആരെയോ പ്രാകിക്കൊണ്ട് അമ്മച്ചിത്താറാവും. ആവണിപ്പാടത്ത് വന്നപ്പോൾ ഇത്തിരി മീനെ പൊടിമീനെയൊക്കെ കൊത്തികൾ കൊത്തി പറന്നുപോയി. ഓരോരോ പായാരം ചൊല്ലി പിന്നെ ഓരോ കിളിയും പറന്നുപോയി. ഓരോ കിളിയും പറന്നുപോയി.